നമസ്കാരം. ഈ ക്ലാസ്സിൽ നമ്മൾ നോയ്സ് പൊല്യൂഷനെ കുറിച്ചാണ് പഠിക്കുന്നത്. ആദ്യം അതിൻ്റെ ഒരു ഡെഫിനിഷൻ നമുക്ക് നോക്കാം. ദ അൺവാണ്ടഡ്, അൺപ്ലസൻറ്റ് ആൻഡ് ഡിസഗ്രിയബിൾ സൗണ്ട് ദാറ്റ് കോസ് ഡിസ്കംഫോർട്ട് ടു ഓൾ ലിവിങ് ബീങ്സ്. എല്ലാ ജീവജാലങ്ങൾക്കും അവർക്ക് ആവശ്യമില്ലാത്ത, കേൾക്കാൻ ഒട്ടും സുഖകരമല്ലാത്ത, ഒട്ടും പ്ലീസിങ് അല്ലാത്ത ശബ്ദങ്ങളെല്ലാം നമുക്ക് നോയ്സായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നോയ്സ് പൊല്യൂഷൻ എല്ലാം ഡെസിബിൾസിലാണ് മെഷർ ചെയ്യുന്നത്. ശബ്ദത്തിൻ്റെ ഒരു യൂണിറ്റാണ് ഡെസിബൽ. അതിൻ്റെ കുറച്ചുകൂടെ വലിയൊരു യൂണിറ്റാണ് ബെല്ല്. പക്ഷേ നമ്മൾ കേൾക്കുന്ന സൗണ്ടുകൾ അല്ലെങ്കിൽ നോയ്സുകളൊന്നും ബെല്ലിൽ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ബെല്ലിൻ്റെ 10% ഒരു ഡെസിബൽ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ചെറിയ യൂണിറ്റ് മാത്രം മതി നമുക്ക് കംഫർട്ടബിളി നോയ്സ് പൊല്യൂഷനെ റെപ്രസെൻ്റ് ചെയ്യാൻ. കാരണം മനുഷ്യർക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദങ്ങൾ ആ ഒരു റേഞ്ചിലായിരിക്കും വരുന്നത്. ഇനി ഏതൊക്കെ ടൈപ്പ് ഓഫ് നോയ്സസ് ആവുള്ളതെന്ന് നോക്കാം. ഇൻഡസ്ട്രിയൽ നോയ്സ് ഉണ്ട്, ട്രാൻസ്പോർട്ട് നോയ്സ് ഉണ്ട്, ഡൊമസ്റ്റിക് നോയ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻഡസ്ട്രിയൽ നോയ്സ് എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടാകുന്ന, ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന മെഷീനുകൾ കാരണം ഉണ്ടാകുന്ന നോയ്സുകളാണ്. അതിൻ്റെ എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെക്കാനിക്കൽ സോസ്, ന്യൂമാറ്റിക് ഡ്രില്ലുകളും സോകളും ഒക്കെ കാരണം, വാളുകൾ പോലുള്ള എക്യുപ്മെൻറ്റ്സ് കാരണം ശബ്ദമുണ്ടാകാറുണ്ട്. അടുത്തത് ഒരു പഠന റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓട്ടോറിനോ ലാരിനോളജി എന്ന ചെന്നൈയിൽ ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ കാരണം ഏറ്റവും കുറഞ്ഞത് അവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 20% വരെ കേൾവി ശക്തി നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു സ്റ്റീൽ ഇൻഡസ്ട്രി എടുക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ വലിയ മെഷീനുകൾ ഉണ്ടാകും. ലൈക്ക് ഹെവി ഇൻഡസ്ട്രിയൽ ബ്ലോവറുകൾ ഉണ്ടാകും. അപ്പോൾ ആ ബ്ലോവറുകളുടെ അടുത്ത് നിന്ന് 8 മണിക്കൂറോളം പ്രവർത്തിക്കുന്നവർക്ക് സ്ഥിരമായിട്ട് 112 dB എന്ന ഉയർന്ന അളവിലുള്ള നോയ്സ് അവർക്ക് എക്സ്പോസ്ഡ് ആകേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പം അത്തരത്തിൽ വലിയ ഒക്കുപ്പേഷണൽ പൊല്യൂഷനൊക്കെ ഈ ഒരു ഇൻഡസ്ട്രിയൽ നോയ്സിൻ്റെ കീഴിൽ വരുന്നുണ്ട്. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയൽ ഹസാർഡ് തന്നെയായി മാറാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് ട്രാൻസ്പോർട്ട് നോയ്സാണ്. ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള നോയ്സാണ്. പലതരത്തിലുള്ള യാത്രകളുണ്ട്. മനുഷ്യർ യാത്ര ചെയ്യുന്നു, അതുപോലെ ചരക്കുകൾ യാത്ര ചെയ്യുന്നു. അപ്പം അത്തരത്തിലുള്ള ട്രാൻസ്പോർട്ടേഷൻ കാരണം ഒരുപാട് നോയ്സ് പൊല്യൂഷനുകൾ ഉണ്ടാകാറുണ്ട്. അത് റോഡിലൂടെ മാത്രമല്ല, റെയിലിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന നോയ്സ്, എയർക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ ജെറ്റുകളുടെ സഞ്ചാരം കാരണം, അപ്പോഴും ട്രാൻസ്പോർട്ടേഷനാണ് അവിടെ നടക്കുന്നത്, അപ്പോഴും ഇത്തരത്തിലുള്ള നോയ്സുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം മെട്രോപൊളിറ്റൻ സിറ്റികൾ, വലിയ സിറ്റികൾ എടുക്കുകയാണെങ്കിൽ ആ സിറ്റികളുടെ റെസിഡൻഷ്യൽ ഏരിയയിൽ പോലും അവിടുത്തെ നോയ്സ് ലെവല് വളരെയധികം കൂടുതലാണ്. അവിടെയൊക്കെ തീർച്ചയായിട്ടും ഇപ്പോൾ നല്ല ഒരു രാജ്യമാണെങ്കിൽ, കൂടുതൽ നിയമങ്ങളൊക്കെ കർശനമായിട്ടുള്ളൊരു രാജ്യമാണെങ്കിൽ അത്തരത്തിലുള്ള റെസിഡൻഷ്യൽ ഏരിയകളിൽ ഒരു നോയ്സ് ലിമിറ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കും. എങ്കിൽ പോലും ആ നോയ്സ് ലിമിറ്റിനോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള നോയ്സുകളായിരിക്കും ഇത്തരത്തിലുള്ള സിറ്റികളിലെ റെസിഡൻഷ്യൽ ഏരിയ, ആളുകൾ താമസിക്കുന്ന ഏരിയയിൽ ഉണ്ടാകുന്നത്. അപ്പം കുറേ അധികം നാൾ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ തുടർച്ചയായി കേൾക്കുന്നത് വഴി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കേൾവി ശക്തി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഡൊമസ്റ്റിക് നോയ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിലും മറ്റും ഉണ്ടാകുന്ന ശബ്ദങ്ങൾ. വീടുകളിൽ നമ്മൾ ഉച്ചത്തിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ TV, VCR, റേഡിയോസ്, ട്രാൻസിസ്റ്റേഴ്സ്, ടെലഫോൺസ്, ലൗഡ് സ്പീക്കേഴ്സ്, അപ്പോൾ ഇതൊക്കെ ഇതിലൂടെയൊക്കെ സൗണ്ടുകൾ ഉയർന്ന അളവിൽ നമ്മൾ കേൾക്കുകയാണെങ്കിൽ അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അത് ഒരു നോയ്സാണ്. ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ചെറിയൊരു കണക്കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കൊടുത്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ തുടങ്ങിയതിന് ശേഷം ഓരോ 10 വർഷം കൂടുന്തോറും നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന നോയ്സ് പൊല്യൂഷൻ, അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സ് ഇരട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ 10 വർഷങ്ങൾ കഴിയും തോറും. അതായത് എക്സ്പോണൻഷ്യലിയാണ് അത് വർദ്ധിക്കുന്നത്. ഇനി എന്തൊക്കെ എഫക്റ്റുകളാണ്? നമ്മളിപ്പോൾ കേൾവിശക്തി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു, പക്ഷേ അത് മാത്രമല്ല, അതിലും വലിയ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ അപകടമാണ് നോയ്സ് പൊല്യൂഷൻ സൃഷ്ടിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കോൺട്രാക്ഷൻ ഓഫ് ബ്ലഡ് വെസൽസ്, നമ്മുടെ രക്തധമനികൾ അത് ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം ഒരുപാട് സ്ട്രോക്കുകൾ, ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ തൊലിയുടെ നിറം മങ്ങലേൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ബ്ലഡിൽ അടങ്ങിയിരിക്കുന്ന അഡ്രിനാലിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുകയും അതിലൂടെ ഉയർന്ന അളവിലുള്ള രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഉയർന്ന അളവിലുള്ള ശബ്ദം നമുക്ക് മെൻ്റൽ ഡിസ്ട്രെസ്, നമ്മൾ മാനസികമായിട്ട് നമ്മളെ വേട്ടയാടുന്നതാണ്. ഹാർട്ട് അറ്റാക്ക്, ന്യൂറോളജിക്കൽ പ്രോബ്ലം, അതുപോലെ ബർത്ത് ഡിഫക്ട്സ്, അബോർഷൻ, അതിനൊക്കെ ഈ നോയ്സ് പൊല്യൂഷൻ കാരണമായി മാറുന്നുണ്ട്.
മസിൽ കോൺട്രാക്ഷൻ ലെഡിങ് ടു നെർവസ് ബ്രേക്ക് ഡൗൺ ആൻഡ് ടെൻഷൻ. മസിലിൻ്റെ കോൺട്രാക്ഷൻ കാരണം നമുക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുണ്ട്. നമ്മുടെ നെർവസ് സിസ്റ്റത്തെ അത് ബാധിക്കുന്നതാണ്. പിന്നെ ഹോർമോണുകൾ, ഒരുപാട് ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിലൂടെയാണ് ഹോർമോണുകളുടെ സഞ്ചാരം നടക്കുക. അപ്പോൾ അത്തരത്തിൽ ബ്ലഡുകളിലൂടെയുള്ള ഹോർമോണുകളുടെ സഞ്ചാരത്തെ അത് ബാധിക്കുന്നതാണ്. അത് ഹൃദയത്തിൻ്റെ ഹൃദയമിടിപ്പ് കൂട്ടാനുള്ള കാരണമാകുന്നു. അതിലൂടെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നു. ബ്ലഡ് വെസലിൻ്റെ കോൺട്രാക്ഷൻ, ഡൈജറ്റീവ് സ്പാംസ് എന്നാണ്, പക്ഷേ യഥാർത്ഥത്തിൽ സ്പാസംസ് എന്നാണ്, SPASMS എന്നാണ്, സ്പാംസ് എന്നാണ് അതിൽ വരുന്നത്. അതായത് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഒരു മസ്കുലാർ കോൺട്രാക്ഷൻ ഇൻവോളണ്ടറി ആയിട്ട് നമ്മുടെ കൺട്രോൾ ഇല്ലാതെ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മസ്കുലാർ കോൺട്രാക്ഷനും ഒക്കെ റിലാക്സേഷനും ഒക്കെ കാരണമാണ് വയറ്റിലുള്ള ഭക്ഷണം, നമ്മുടെ സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ കുടലിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങളെ വലിച്ചെടുക്കുകയും അതിനെ ദഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അത്തരത്തിലുള്ള പ്രവർത്തനത്തെ അത് ബാധിക്കുന്നതാണ്. ഓക്കെ. അപ്പോൾ അതുപോലെ ഡൈലേഷൻ ഓഫ് പ്യൂപ്പിൾ ഓഫ് ദ ഐ. ഇതാണ് നമ്മുടെ കണ്ണിൽ കൃഷ്ണമണിയിൽ നമുക്ക് ചെറിയൊരു കറുത്ത ഒരു ഡോട്ട് നമുക്ക് കാണാം. ആ ഡോട്ട് വലുതാകുകയും ചെറുതാകുകയും ചെയ്യും. നമ്മുടെ ഇൻറ്റൻസിറ്റി ഓഫ് ലൈറ്റ് കൂടുമ്പം അതിൻ്റെ വലിപ്പം ചെറുതാകുകയും മങ്ങിയ പ്രകാശമാണെങ്കിൽ അതിൻ്റെ വലിപ്പം വലുതാകുകയും ചെയ്യുന്നുണ്ട്. അത് ഇൻവോളണ്ടറി ആയിട്ട് നമ്മളൊന്നും ചെയ്യാതെ തന്നെ നടക്കുന്നൊരു പ്രക്രിയയാണ്. പക്ഷേ നോയിസ് പൊല്യൂഷൻ അതിനെ ബാധിക്കുന്നതാണ്. അഡ്വേഴ്സ് എഫക്ട്സ് ഓഫ് ഹെൽത്ത്, അത് കൂടുതലായിട്ട് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു, നമ്മുടെ ജോലി ചെയ്യുന്ന നമ്മുടെ വർക്ക് എഫിഷ്യൻസിയെ ബാധിക്കുന്നു, നമ്മുടെ ബിഹേവിയറിനെ ബാധിക്കുന്നു, നമ്മുടെ ഹൃദയത്തെയും തലച്ചോറിനെയും കിഡ്നിയെയും ലിവറിനെയും ഒക്കെ ഇത് ബാധിക്കുന്നതാണ്. നമ്മുടെ വൈകാരികമായിട്ടുള്ള നമ്മുടെ ഒരു ബാലൻസിനെ അത് ബാധിക്കുന്നുണ്ട്. ഇമ്പയർമെൻറ്റ് ഓഫ് ഹിയറിങ്, നമ്മുടെ കേൾവി ശക്തിക്ക് അത് ആഘാതം സൃഷ്ടിക്കുന്നു. സൈക്കോളജിക്കലായിട്ടും പത്തോളജിക്കലായിട്ടുമുള്ള അസുഖങ്ങൾ, അത് മാനസികമായിട്ടും ശാരീരികമായിട്ടുണ്ടാകുന്ന അസുഖങ്ങളെയാണ് സൂചിപ്പിക്കുന്നതാണ് പത്തോളജിക്കൽ അല്ലെങ്കിൽ പാത്തോളജി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അൾട്രാസോണിക് സൗണ്ടുകൾ കൂടുതലായി നമ്മൾ കേൾക്കുന്നതിലൂടെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, റെസ്പിറേറ്ററി സിസ്റ്റം, കാർഡിയോ വാസ്കുലാർ സിസ്റ്റം, സെമി സർക്കുലർ കനാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ കേട്ടിട്ടുണ്ടാകും അർദ്ധവൃത്താകാര കുഴൽ എന്ന് കേട്ടിട്ടുണ്ടാകും. നമ്മുടെ ഇൻറ്റേർണൽ ഇയറിലുള്ള ഒരു പാർട്ടാണ്. അപ്പോൾ അതിനെയും ഇത് ബാധിക്കുന്നതാണ്. അതിലൂടെയാണ് നമുക്ക് കേൾവി ശക്തി കുറയുന്നത്. പിന്നെ നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നതാണ്. തലച്ചോറിനെ ബാധിക്കാനുള്ള ഏറ്റവും വലിയൊരു നോയിസ് പൊല്യൂഷൻ എന്ന് പറയുന്നത് ജെറ്റ് വിമാനങ്ങളുടെയും മറ്റ് വിമാനങ്ങളുടെയും ഒക്കെ സഞ്ചാരം കാരണമാണ്, അല്ലെങ്കിൽ അത് സൃഷ്ടിക്കുന്ന ശബ്ദങ്ങൾ കാരണമാണ്. റീസെൻറ്റ് റിപ്പോർട്ട് സജസ്റ്റ് ദാറ്റ് ബ്ലഡ് ഈസ് തിക്കൻഡ് ബൈ എക്സസീവ് നോയിസ്. കൂടുതലായിട്ടുണ്ടാകുന്ന നോയിസ് പൊല്യൂഷൻ കാരണം നമ്മുടെ രക്തത്തിൻ്റെ കാഠിന്യം വർദ്ധിക്കുന്നു എന്നൊരു റിപ്പോർട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ഹൃദയത്തെ അത് ബാധിക്കുന്നതാണ്. ഒപ്റ്റിക്കൽ സിസ്റ്റം ഓഫ് ഹ്യൂമൻ ബീങ്സ് ഈസ് ഓൾസോ എഫക്റ്റഡ്. നമ്മുടെ കാഴ്ചശക്തിയെ ബാധിക്കുന്നുണ്ട്. അത് നമ്മുടെ പ്യൂപ്പിളിന് ഉണ്ടാകുന്ന ഡയലേഷനെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. അതുകൂടാതെ നൈറ്റ് വിഷൻ, നമ്മുടെ രാത്രികാലത്തെ കാഴ്ചയെ അത് ബാധിക്കുന്നു. കളറുകളെ പരസ്പരം തിരിച്ചറിയാനുള്ള നമ്മുടെ ശേഷിയെ അത് ബാധിക്കുന്നതാണ്. എങ്ങനെയൊക്കെ അതിനെ തടയാൻ സാധിക്കും? സോഴ്സ് കൺട്രോൾ, അതായത് എവിടെ നിന്നാണോ ശബ്ദം ഉണ്ടാകുന്നത് ആ ശബ്ദം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഡെസിബിൾസ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതാണ് സോഴ്സ് കൺട്രോൾ. ട്രാൻസ്മിഷൻ പാത്ത് ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ശബ്ദമുണ്ടായി നമ്മളുടെ ചെവിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു മീഡിയമുണ്ട്. അപ്പോൾ ആ മീഡിയത്തിൽ വ്യത്യസ്തമായിട്ടുള്ള നോയിസ് ബാരിയറുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ സൈലൻസറുകൾ ഉപയോഗിച്ച് ആ ശബ്ദത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാം. റിസപ്റ്റർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇയർ പ്ലഗുകൾ മറ്റും ഉപയോഗിച്ച് നമുക്ക്, അതായത് വലിയ വലിയ നോയ്സി മെഷീനറികളുടെ അടുത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാർ ചെവിയിൽ ഇയർ പ്ലഗുകൾ മറ്റും ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഓയിലിംഗ്, മെക്കാനിക്കൽ മെഷീനുകൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ പ്രോപ്പറായിട്ട് ഓയിലിംഗ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ലൂബ്രിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് കുറേയധികം നോയ്സുകൾ ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ പ്രോപ്പറായിട്ട് നമ്മൾ ഓയിലിംഗ് നടത്തുകയാണെങ്കിൽ നോയ്സ് പൊല്യൂഷൻ കുറയ്ക്കാവുന്നതാണ്. പ്രിവെൻറ്റീവ് മെഷർ, എങ്ങനെയൊക്കെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും? ഒരു നോയ്സ് ലിമിറ്റ്, വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ പ്രത്യേക നോയ്സ് ലിമിറ്റ് കൊടുക്കുക. അപ്പോൾ അതിന് മുകളിലേക്ക് നോയ്സുകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ചില സ്ഥലങ്ങൾ, പ്രത്യേക ഏരിയകളിൽ ഹോൺ അല്ലെങ്കിൽ ഹോങ്കിങ് നമ്മൾ നിരോധിക്കുക. ഹോൺ അടിക്കുന്നതിനെയാണ് ഹോങ്കിങ് എന്ന് പറയുന്നത്. അതുപോലെ സൈലൻറ്റ് സോണുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. സ്കൂളുകൾ, ആശുപത്രികളോട് ചേർന്ന് അവിടെ നമ്മൾ കുറച്ചുകൂടെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു സോൺ ക്രിയേറ്റ് ചെയ്യുക. ശബ്ദം ഉണ്ടാകുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുക. റീഡിസൈനിങ് ബിൽഡിങ്സ്, വീടുകൾ പണിയുമ്പോൾ അത് ഒരു നോയ്സ് പ്രൂഫ് കൂടെ കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മൾ വീടുകളുടെ ഡിസൈനുകൾ മാറ്റി വരയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് നോയ്സ് പൊല്യൂഷൻ
കുറയ്ക്കാൻ സാധിക്കും. റിഡക്ഷൻ ഓഫ് ട്രാഫിക് ഡെൻസിറ്റി ഇൻ റെസിഡൻഷ്യൽ ഏരിയാസ്. നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ റെസിഡൻഷ്യൽ ഏരിയകളിൽ നമ്മുടെ ട്രാഫിക്ക് കുറയ്ക്കാൻ ശ്രമിക്കുക. ബൈപ്പാസുകൾ മറ്റും കൂടുതലായിട്ട് പണിത് അവിടുത്തെ ട്രാഫിക് ഡെൻസിറ്റി കുറയ്ക്കുന്നത് നല്ല മാർഗ്ഗമാണ്. ഗിവിങ് പ്രിഫറൻസ് ടു മാസ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം. കൂടുതൽ ആളുകളായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ, ബസ്സുകളിലും ട്രെയിനുകളിലും ഒക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ, കുറേ ചെറിയ വാഹനങ്ങളുടെ സഞ്ചാരം കൂടുതലും കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് നോയിസ് പൊല്യൂഷൻ മാത്രമല്ല എയർ പൊല്യൂഷനും നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, താങ്ക് യു.